ഡിയർ സ്റ്റുഡൻസ്, എർത്തുക്യുക്ക് റെസിസ്റ്റൻറ്റ് ബിൽഡിംഗ് എന്ന പാഠഭാഗത്തെ 10ാമത്തെ വീഡിയോ ആണിത്. നമുക്ക് ക്ലാസ്സിലോട്ട് കിടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, കറണ്ട് ഓർ എമേർജിങ് മെത്തേഡ് ഓഫ് കൺസ്ട്രക്ഷനിൽ ഫസ്റ്റ് കാറ്റഗറി ആയിരുന്നു സൂപ്പർ സ്ട്രക്ചർ, അല്ലേ? അതിലുള്ള സൂപ്പർ സ്ട്രക്ചറിൽ വരുന്ന കോമ്പണൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ രണ്ടാമത്തെ കാറ്റഗറി ആയിരുന്നു ലൈറ്റ് വെയ്റ്റ് ക്ലാഡിംഗ് സിസ്റ്റം. അതിലെന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? ബ്രിക്ക് സ്ലിപ്പ്, റെയിൻ സ്ക്രീന്, റെൻഡർ സിസ്റ്റം, ടിമ്പർ, കോൺക്രീറ്റ്, ടൈൽ ഹാങ്ങിങ്, സ്റ്റീല്. ഇത്രയാണ് ലൈറ്റ് വെയ്റ്റ് ക്ലാഡിംഗ് സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, നമുക്കിതെന്താണെന്ന് റഫായിട്ടൊന്ന് നോക്കാം. ആദ്യത്തേത് ബ്രിക്ക് സ്ലിപ്പ്. അപ്പോൾ നമുക്കറിയാം ഇതെന്താണ്, ഒരു ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലാഡിംഗ് സിസ്റ്റമാണ്, അല്ലേ? അപ്പം ഇത് സാധാരണയായിട്ട് ബ്രിക്ക് അഥവാ ഇഷ്ടികയുടെ സ്ലൈസസ്, അതിൻ്റെ ചെറിയ ചെറിയ സ്ലൈസസ് എന്ന് പറഞ്ഞാൽ എന്താ, ചെറിയ ചെറിയ പീസുകൾ, അല്ലേ? ആ സ്ലൈസസൊക്കെ വേർട്ടിക്കലായിട്ട് അധസീവ് ഉപയോഗിച്ച് ഫിക്സ് ചെയ്തിട്ടാണ് ബ്രിക്ക് സ്ലിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ഈ വലിയ വലിയ ബിൽഡിങ്ങുകൾ, സൂപ്പർ സ്ട്രക്ചർ ഭാഗത്ത് അതിൻ്റെ മുൻഭാഗങ്ങളിലൊക്കെ പാനലൊക്കെ നിർമ്മിക്കേണ്ട സാഹചര്യം വരുമ്പം ഈ ബ്രിക്ക് സ്ലിപ്പ് എന്ത് ചെയ്യും, ഗ്ലൂ ചെയ്തിട്ടാണ് പ്ലാസ്റ്റിക് വാളിൻ്റെ മുന്നിൽ നമ്മൾ ഫേസിങ്ങിലൊക്കെ പാനലുകളൊക്കെ നിർമ്മിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഇപ്പോൾ ഫങ്ഷൻ മനസ്സിലാക്കുക, എന്തിനാണ് ബ്രിക്ക് സ്ലിപ്പ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എങ്ങനെയാണ് ബ്രിക്ക് സ്ലിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്? ബ്രിക്കിൻ്റെ സ്ലൈസസ് വെർട്ടിക്കലായിട്ട് ഗ്ലൂ ചെയ്തിട്ടാണ് ബ്രിക്ക് സ്ലിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബ്രിക്ക് സ്ലിപ്പ് എവിടെയാണ് ഉപയോഗിക്കുന്നത്? സൂപ്പർ സ്ട്രക്ചർ, ബിൽഡിങ്ങിൻ്റെ സൂപ്പർ സ്ട്രക്ചറിലെ മുൻഭാഗങ്ങളിലൊക്കെ പാനൽ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തത് രണ്ടാമത്തെ എന്തായിരുന്നു? റെയിൻ സ്ക്രീൻ. ഇത് നമുക്ക് കുറച്ചുകൂടെ ഫെമിലിയർ ആയിട്ടുള്ള വേർഡാണ്, അല്ലേ? എന്താണ് റെയിൻ സ്ക്രീനിൻ്റെ ഫങ്ഷൻ? നമ്മുടെ വെതർ പ്രൂഫ്, അതായത് കാലാവസ്ഥയിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ തരിക എന്നതാണ് റെയിൻ സ്ക്രീനിൻ്റെ ഫങ്ഷൻ. അപ്പം ഇവിടെ അതിൻ്റെ പ്രാധാന്യം എന്താണ്? നമ്മളിപ്പം ഫാക്ടറിയിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യുന്ന പലതരം ഫ്രെയിമഡ് സ്ട്രക്ചർ, അതിൻ്റെ മുൻഭാഗം അല്ലെങ്കിൽ ഫേസിംഗ് ഭാഗം അത് നമ്മുടെ വെതറിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന ഫങ്ഷനോടുകൂടി കൊടുക്കുന്ന ഒരു കവറിംഗ് ആണ് റെയിൻ സ്ക്രീൻ എന്നത്. ഇത് സാധാരണ മെറ്റല്, സെറാമിക്, ഗ്രാനൈറ്റ്, ടെറാക്കോട്ട, വിട്രിയസ് എനമൽ, ലാമിനേറ്റ് ആൻഡ് ടിമ്പർ, ഇതുകൊണ്ടൊക്കെയാണ് സാധാരണ ഇത് ഉണ്ടാക്കുന്നത്. അടുത്തത് റെൻഡർ സിസ്റ്റം. ഇപ്പോൾ റെൻഡർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ബിൽഡിങ്ങിൻ്റെ ഔട്ട്സൈഡിൽ കൊടുക്കുന്നതാണ് റെൻഡർ സിസ്റ്റം. ഔട്ട്സൈഡിൽ കൊടുക്കുന്ന എക്സ്റ്റേണൽ കവറിംഗ് ആണ് റെൻഡർ സിസ്റ്റം. ഇത് സാധാരണ ഡയറക്റ്റായിട്ട് ഒരു ബ്രിക്കിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഒരു ബോർഡോ അല്ലെങ്കിൽ ഒരു ഇൻസുലേഷനോ അതിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് കൊടുക്കുന്ന ഒരു കവറിങ് കൂടിയാണ് റെൻഡർ സിസ്റ്റം. ഇത് സാധാരണ ലൈം സ്റ്റോണ്, സിമൻറ്റ്, പോളിമിയർ ഇവ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പല കളറിലും വെറൈറ്റിയിലും ഫിനിഷസിലും ഇത് അവൈലബിൾ ആണ്. ആക്ച്വലി ഒരു റെൻഡർ എന്ന് പറഞ്ഞാൽ അത് നോൺ കമ്പസ്റ്റബിൾ ആണ്. അത് പെട്ടെന്ന് കമ്പസ്റ്റ് ചെയ്യാറുണ്ട്, എന്താ, കത്തിപ്പോവില്ല, അല്ലേ? പക്ഷേ ഇതിന് മുകളിൽ കൊടുക്കുന്ന കവറിങ്, റെൻഡർ സിസ്റ്റത്തിന് മുകളിൽ കൊടുക്കുന്ന കവറിങ് എന്തായിരിക്കും? അത് ഈ പ്ലാസ്റ്റിക്, ഫോം ഓഫ് പ്ലാസ്റ്റിക് ഇൻസുലേഷനൊക്കെ ആയിരിക്കും. അത് കമ്പസ്റ്റബിൾ ആണ്. അടുത്ത ടിമ്പർ ക്ലാഡിംഗ്. നമ്മൾ പണ്ട് കാലങ്ങളിലേ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് ടിമ്പർ. നമ്മളെവിടെയും നമ്മൾ ടിമ്പർ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ആണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ടിമ്പർ എന്ന് പറഞ്ഞാൽ ട്രഡീഷണലി ഉപയോഗിക്കുന്ന ഒരു ക്ലാഡിംഗ് സിസ്റ്റമാണ് ടിമ്പർ ക്ലാഡിംഗ് എന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിക്കുക, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടിമ്പറുകൾ വളരെ വൈഡായിട്ട് ടിമ്പർ വെച്ചിട്ടുള്ള ക്ലാഡിങ്ങുകൾ ഉപയോഗിക്കുന്നുണ്ട്. ബിൽഡിങ്ങിൻ്റെ പുറംഭാഗത്താണ് ഇത്തരത്തിലുള്ള ക്ലാഡിങ്ങുകൾ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ മറ്റ് മെറ്റീരിയലുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടും നമ്മൾ ഈ ടിമ്പർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് അതിന് കോമ്പോസിറ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താണ് എക്സ്റ്റേണൽ ഇൻസുലേറ്റഡ് ഫിനിഷസ് സിസ്റ്റം, EIFS?
എക്സ്റ്റേണൽ ഇൻസുലേറ്റഡ് ഫിനിഷിംഗ് സിസ്റ്റം. ഇതെന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ വാള്, നമ്മുടെ പുറമേയുള്ള വാളിലേക്ക് ഡയറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഇൻസുലേഷൻ മെറ്റീരിയലാണ്. ഓക്കെ, ഇത് ചില സമയങ്ങളിൽ റെൻഡർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ടൈല്, മെറ്റൽ, ബ്രിക്ക് അതുപോലുള്ള ഫിനിഷസുകൾ ഉപയോഗിച്ചിട്ടോ കവർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് വെന്റിലേറ്റഡ് ആയിരിക്കും, നോൺ വെന്റിലേറ്റഡ് സിസ്റ്റം ആയിരിക്കും, ഇതിലേതെങ്കിലും ആയിരിക്കും. ഓക്കെ, ഇതിന് കൊടുക്കുന്ന ഒരു ഇൻസുലേഷൻ എന്ന് പറയുന്നത് സാധാരണ പ്ലാസ്റ്റിക് മെറ്റലാണ്. ഒരു എക്സ്പാൻഡഡ് പോളിത്തീൻ അങ്ങനെയൊക്കെയുള്ള പ്ലാസ്റ്റിക്കുകളാണ് സാധാരണ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻസുലേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഹൈലി കമ്പസ്റ്റബിൾ ആണ്. ഫയറിൻ്റെ പ്രസൻസിൽ ഇത് ഹൈലി കമ്പസ്റ്റബിൾ ആണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ഇതെന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഇൻസുലേഷൻ മെറ്റീരിയൽ ഡയറക്റ്റായിട്ട് എക്സ്റ്റേണൽ വാളിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഇതെന്തായിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും? റെൻഡറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനിഷസോ ഉപയോഗിച്ചിട്ട് ഈ നമ്മൾ എക്സ്റ്റേണൽ വാൾ കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുകളിൽ കൊടുക്കുന്ന ഒരു ഇൻസുലേഷൻ മെറ്റീരിയലാണ് എക്സ്റ്റേണൽ ഇൻസുലേറ്റഡ് ഫിനിഷിംഗ് സിസ്റ്റം. ആ പേരിൽ തന്നെ ഉണ്ടാവും, ഫിനിഷിങ് ചെയ്തിട്ടുള്ള ഒരു വാളാണ്, അതിൻ്റെ മുകളിൽ കൊടുക്കുന്ന ഇൻസുലേഷൻ, അത്രയേ ഉള്ളൂ. ഇത് വെന്റിലേറ്റഡ് ആയിരിക്കും, നോൺ വെന്റിലേറ്റഡ് സിസ്റ്റവും ഉണ്ടായിരിക്കും. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നമ്മൾ ഇതുവരെ ലൈറ്റ് വെയ്റ്റ് ക്ലാഡിംഗ് സിസ്റ്റത്തിലെ ഭാഗങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, താങ്ക് യു.